ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. നേരം വെളുത്തേ ഉള്ളൂ. ഇപ്പോൾ രാവിലത്തെയാണ് ഈ കാണിക്കുന്നത്. ഞാൻ മിറ്റമൊക്കെ തൂക്കുകയാണ്. ഇത് അടുക്കള ഭാഗമാണ് കേട്ടോ ഞങ്ങളുടെ. ഈ ഭാഗത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ നല്ലോണം വെള്ളം കെട്ടിക്കിടക്കും കേട്ടോ. കുറച്ച് നേരം അപ്പോൾ മഴ തോന്നു കഴിഞ്ഞാലും വെള്ളം ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാനത് മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് ഇനിയിപ്പം പറ്റത്തില്ല. കാര്യം ഇവരിത് മാറ്റി മണ്ണൊക്കെ ഇട്ട് എല്ലാം ശരിയാക്കി. ഇപ്പം ഞാനത് എപ്പോഴെങ്കിലുമൊക്കെ കാണിക്കാം ഞാൻ കേട്ടോ. അപ്പോൾ രാവിലെ ഞാനൊരു 6 മണിയൊക്കെ ആയപ്പം എഴുന്നേറ്റയാണ്. അപ്പം മുറ്റത്തോട്ട് നോക്കും, മുറ്റത്ത് കുറച്ച് കരിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ തൂത്ത് വാരി. ഇപ്പം ഞാൻ ഈ മൊബൈൽ വെച്ചേക്കുന്നത് അത് ഞാൻ വേറൊരു വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ അതും കൂടെ എടുക്കേണ്ടതായിരുന്നു. ഞാനതൊക്കെ അങ്ങ് വിട്ടുപോയി. കാര്യം അതെടുക്കണമെങ്കിൽ ഞാൻ വേറൊരു മൊബൈൽ ഇവിടെ വെച്ചിട്ട് വേണം. എൻ്റെ മൊബൈലേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. മറ്റേതിൽ അങ്ങ് എന്താ പറയുക, അങ്ങ് ശകലം വീഡിയോ ഒക്കെ ശരിയായിട്ട് കിട്ടത്തില്ല കേട്ടോ. അതൊക്കെ ഞാൻ കൊണ്ട് കളഞ്ഞ് അവിടെ ഇങ്ങനെ കൂട്ടിയിടുകയാണ്. പിന്നെ അതങ്ങ് എന്താ പറയുക, അവിടെ കിടന്നങ്ങ് പൊടിഞ്ഞു. അതെല്ലാം ഞാൻ മിറ്റമെല്ലാം തൂത്ത് കഴിഞ്ഞു. ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് തുണിയും കൂടെ ഉണ്ടായിരുന്നു. രാവിലെ നനച്ച് കഴിഞ്ഞാലേ വെയിൽ ഉണങ്ങുകയും ചെയ്യും. നമ്മളിലെ വെയിലത്തൊക്കെ ഇന്ന് തുണി നനയ്ക്കുന്ന ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. രാവിലെ ഈ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ജോലി ഒതുങ്ങി കിട്ടും. എന്താ ഈ തടിയൊക്കെ കണ്ടോ? ഇതെല്ലാം എടുത്തുകൊണ്ട് പോയി കേട്ടോ 2 ദിവസം മുമ്പ്. ഇവിടെ ഇതിൻ്റെ മേളിൽ വരെ ഇത് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇനി പിന്നീട് ഞാൻ കാണിക്കാം. ഈ മൊബൈൽ ഞാൻ ഒരിടത്ത് തന്നെ വെച്ചേക്കുമല്ലേ, അതുകൊണ്ട് എല്ലാം കാണാൻ പറ്റിയിരുന്നില്ല വീഡിയോയിൽ. വെള്ളം എനിക്കിവിടെ ഒഴിക്കാൻ പറ്റില്ല. ഒരു ചള്ളയായിട്ട് അവിടെ തന്നെ കിടക്കുകയാണ്. താഴെ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ എളുപ്പം ചെയ്യുകയെന്ന്. വീഡിയോ ഞാൻ ഓടിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, വലിയൊരു ബെഡ്ഷീറ്റ്. വാഷിംഗ് മെഷീൻ കഴുകാൻ പറ്റത്തില്ലയോ എന്ന് വിചാരിക്കും. പക്ഷേ വാഷിംഗ് മെഷീൻ എനിക്ക് കിച്ചണിലാണ് ഞാൻ വെച്ചേക്കുന്നത്. പുറത്തൊക്കെ അതെടുത്ത് പൊക്കി പുറത്ത് കൊണ്ടുവരണം. അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപാട് തുണിയുണ്ടെങ്കിൽ അത് എടുത്തേ പറ്റും. അപ്പോൾ ഇതൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അവിടെ ഒരു വാഴച്ചോടുണ്ടേ, അതിൻ്റെ ചവിട്ടി കൊണ്ടൊഴിക്കാൻ പോവാണ് ഞാൻ. പിന്നെ വാഴച്ചോട്ടി കൊണ്ട് ഒഴിച്ചിട്ട് വരികയാണ് ഞാൻ. എല്ലാ തുണികളെല്ലാം ഞാൻ വിരിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇനി അകത്ത് കയറിപ്പോവാണ്. രാവിലെയാണ് കേട്ടോ. പക്ഷേ സൂര്യൻ ഉറച്ച് അകത്ത് വരെ കയറും. വീട് വെച്ചേക്കുന്നത് അതായത് വാതിൽ കിഴക്കോട്ട് കേട്ടോ. പിന്നെ ഞാൻ അകത്തേക്ക് കയറി. ഞങ്ങളുടെ കിച്ചണൊക്കെ ഉണ്ടില്ലേ, ഞാനൊരു കാടയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ആറി. അതെടുത്ത് അരിച്ച് കുടിക്കുകയാണ്. പിന്നെ രാവിലെ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ രാവിലെ പുട്ട് ആണ്, പിന്നെ ചപ്പാത്തി. കുറച്ച് 2 ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നു, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുട്ട് ഒക്കെ ആക്കി ഇനി അടുത്തത് ഞാൻ വെക്കുകയാണ് കേട്ടോ. പുട്ട് ഞാൻ രണ്ടാമതും വെക്കുകയാണ്. അത് ഞാൻ വെച്ചിട്ടുണ്ട്. റൊട്ടിയൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അതൊക്കെ എനിക്ക് എനിക്ക് സ്റ്റാൻഡ് ചെയ്യാൻ പറഞ്ഞില്ലേ, സ്റ്റാൻഡ് ചെയ്യാൻ എനിക്ക് ഇതുവരെയും കിട്ടിയില്ല. ഞാൻ
തോരൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നേ ആരെങ്കിലും പിടിക്കണം, അല്ലെങ്കിൽ ഞാൻ തന്നെ അത് ഒരു കണ്ട് ചെയ്യണം. നമ്മുടെ ബീട്രൂട്ട് തോരനും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. രാവിലെ ഞാൻ 11 മണിയായപ്പോഴത്തേക്കും എല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മീനുണ്ടായിരുന്നു, കുറച്ച് മത്തി. അത് ഞാൻ വെട്ടിക്കഴുകി എടുത്തിട്ടുണ്ട്. വറുക്കാമെന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വറുത്ത് വരാമെന്ന് വെച്ച്. അപ്പോൾ അതെല്ലാം വരഞ്ഞ് പിന്നെ ഇതിൻ്റെ അരപ്പ് വരട്ടുകയാണ്. ചെറിയ മത്തിയാണ് കേട്ടോ. ഇനി ഞാൻ തവയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കിയിട്ടുണ്ട്. നമ്മുടെ മത്തിയെല്ലാം ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനെല്ലാം വറുത്ത് ചോറും ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ മോര് ചാറ് തലേന്നത്തെ ഉണ്ടായിരുന്നു, തോരനും ഉണ്ട്, ബീട്രൂട്ട് തോരൻ. ഇനി നമുക്ക് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിട്ട് വരാം. പിന്നെ മഴയാണ്, അപ്പോഴത്തേക്ക് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. മഴയാണ് കേട്ടോ, പക്ഷെ കാണാൻ പറ്റുന്നില്ല. ഒരു ഉച്ച കഴിഞ്ഞ് മഴയായിരുന്നു. കാണാൻ പറ്റുന്നില്ല, വീഡിയോ കിട്ടുന്നില്ല. മഴ ഒരു ചാറ്റൽ മഴയായിരുന്നു കേട്ടോ. ഞാനിത് മുകളിലും കാണിക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്കിത് മഴ കിട്ടിയില്ല. ഉണ്ട് അവിടെയൊക്കെ ഒന്ന് മഴക്കോളാണത്. അങ്ങനെ മഴയൊക്കെ ഒന്ന് തോന്നും. കുറച്ച് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, എനിക്ക് ഒന്ന് കപ്പലണ്ടി ഒന്ന് വറക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓവൻ ഇതുവരെ ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, കാര്യം കിച്ചണിൽ എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ ഇത് ഞങ്ങളുടെ ഇത് പറയുന്നത് കോക്കനട്ട് ട്രീയാണ് കേട്ടോ. കാണാത്തവരും കേൾക്കാത്തവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ കോക്കനട്ട് ട്രീ. നമ്മുടെ തെങ്ങ്. ഹിന്ദിക്കാർക്കൊന്നും ഇതൊന്നും അറിയില്ലല്ലോ, കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. അങ്ങനെ കുറച്ച് കാട്ടുകറി ഞാൻ പെറുക്കുകയാണ് കേട്ടോ. കാര്യം കപ്പലണ്ടി വറുക്കണം, കുറച്ച് മേടിച്ചായിരുന്നു. മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓവൻ എടുത്ത് വെച്ചിട്ടില്ല, ഓവൻ വെക്കാൻ സ്ഥലമില്ല. പിന്നെ ഞാൻ ആലോചിച്ച് കുറച്ച് കാട്ടുകലൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചെറുതായിരിക്കണം കേട്ടോ, വലുത് കൊള്ളാമെന്ന് എനിക്കറിയില്ല. ഞാൻ ചെറുതാണ് എനിക്ക് കിട്ടിയത്. അതെല്ലാം പെറുക്കിയെടുത്ത് ഞാൻ കഴുകി പിന്നെ ചീനിച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ സ്റ്റവ് കത്തിച്ച് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി കല്ല് ചൂടാവണം കേട്ടോ. എല്ലാം കല്ല് ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പലണ്ടി നല്ല കപ്പലണ്ടി കേട്ടോ, നല്ല പച്ച കപ്പലണ്ടി. ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്ത പോലെ പുതിയത്. ഞാൻ ചീനിച്ചട്ടിയിൽ നമ്മുടെ കല്ലൊക്കെ ചൂടായി കേട്ടോ. തൊടാനൊന്നും പോരുത്, കല്ലിലൊന്നും നല്ല എന്താ പറയുക പഴുത്ത് കിടക്കുകയാണ് കാട്ടുകല്ല്. അങ്ങനെ അതിൽ ഞാൻ നമ്മുടെ കപ്പലണ്ടിയൊക്കെ ഇട്ട് വറുത്ത് ചെറു തീയിലായിരിക്കണം കേട്ടോ, കല്ല് ചൂടായ ശേഷം. നന്നായിട്ട് ഞാനിത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, കല്ലും കൂടെ ഞാൻ എടുത്തത്. കാര്യം ചൂടോടെ കപ്പലണ്ടി ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് എന്താ പറയുക ചെറുതായിട്ടൊരു തണുത്ത മട്ടായിരിക്കും.
കിട്ടുന്നത്. അത് ആറിയ ശേഷം നിങ്ങളതെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ കപ്പലണ്ടി വറുത്തതുപോലെ കിട്ടും. ഉപ്പ് വേണമെങ്കിൽ അത് ശകലം തളിച്ചു കൊടുത്താൽ മതി. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത്, ചീനിച്ചട്ടി എടുത്ത് വെച്ച് വെള്ളം തിളയ്ക്കട്ടെ. അപ്പോൾ അതിൽ ഞാൻ ശകല എണ്ണ, ഒരു 1/2 സ്പൂൺ മതി. അപ്പോൾ 1 കപ്പ് പാസ്തയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു ശകല ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മതി. പാസ്ത ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഡേറ്റെല്ലാം കഴിഞ്ഞാണ്. എന്നാലും ഞാനൊന്നും കളഞ്ഞിട്ടില്ല. കുഴപ്പമില്ല കേട്ടോ, ചീത്തയായിട്ടില്ല ഇതൊന്നും. അപ്പോൾ അത് ഞാൻ കഴുകിയ പാസ്ത വെള്ളത്തിലേക്ക് ഇട്ടു അതൊന്ന് തിളയ്ക്കട്ടെ കേട്ടോ. തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം കേട്ടോ, അടിക്ക് കയറി പിടിക്കുന്നത്. ചെറുതായിട്ടൊന്ന് പെട്ടെന്ന് വെന്തോളും കേട്ടോ പാസ്ത. അങ്ങനെ അത് വെന്ത് വരികയാണ്. പിന്നെ അതിൽ ഇത് കണ്ടോ, പിന്നെ 2 ദിവസത്തെ ഇടയ്ക്ക് ഒരു വീഡിയോ കാണിച്ചായിരുന്നല്ലോ നമ്മുടെ പരിപ്പുവട. അപ്പോൾ അതിൻ്റെ പരിപ്പുവടയും, അതായത് കടല ഞാൻ എന്താ പറയുന്നത്, പരിപ്പുവടയ്ക്ക് വയ്ക്കുന്ന പരിപ്പും അതിൻ്റെ കൂടെ ഞാൻ ഉരുളൻകിഴങ്ങും കൂടെ ചതച്ച് ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ വെള്ളം ഊറി വന്നായിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം ഞാൻ കളഞ്ഞില്ല. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഒഴിച്ചത് ഞാൻ. അപ്പോൾ അതിൽ നമ്മുടെ പുതിനയിലയുടെ സത്തുണ്ട്, അതുപോലെ ഉള്ളി, നമ്മുടെ കരിവേപ്പില, അതിൻ്റെയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, കണവയുടെ ചാറെന്ന് പറഞ്ഞാൽ ഞാൻ കുക്കറിൽ അടുപ്പിച്ചില്ലായിരുന്നോ കണവ. അപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം എനിക്ക് ബാലൻസായിട്ട് കിട്ടി. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് പാസ്തയിൽ ഒഴിച്ച് ഞാൻ ഒരു സൂപ്പ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കൊള്ളാം കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ കണവയുടെ സൂപ്പൊക്കെ ഇതുപോലെ, കണവയുടെ ആ വെള്ളം 2-3 കഷ്ണം കണവയും കൂടെ വേണമായിരുന്നു കേട്ടോ. അതും കൂടെ എടുത്ത് നമ്മളിതുപോലെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെന്ന് വെച്ചാൽ ഒരു നേരം സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ടേസ്റ്റിന് നമുക്ക് ശകലം ഒരു 1.5 ടീസ്പൂൺ എന്താ പറയുക, നല്ല മുളക് പൊടിയില്ലേ ചതച്ചത്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട്, പിന്നെ 1/2 മുറി സവാള അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ടേസ്റ്റ് നോക്കിയെടുക്കുക. ഒന്ന് വേവിക്കണം കേട്ടോ സവാളയും കൂടി. ഞാൻ സവാള അത്രയും വേവിച്ചില്ല. അപ്പോൾ കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ 3 കപ്പയിലൊക്കെ ആക്കി ഇത് കഴിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുന്നതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ബൈ.